മാതാജി കേൾക്കുന്നില്ലല്ലോ ഒന്നും. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ കേൾക്കുന്നില്ല. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സ്വപദാന്തി ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗതാദാമതായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ രാമ. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. മാതാജി. മാതാജിയുടെ നെറ്റ് പോയി തോന്നുന്നു. നെറ്റ് പോയതല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പെട്ടെന്ന് കോളിമ്പോ എല്ലാരും അടിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. നമ്മള് ഇന്നത്തെ ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത യഥാരൂപം, അതാണ് നമ്മള് ഇന്ന് നോക്കണത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി നെറ്റ് കവറ് ശരിയല്ല, ക്ലിയർ ആവുന്നില്ല. നെറ്റ് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ മാതാജി. കേൾക്കാനും പറ്റുന്നില്ല. മാതാജി ഒന്നും പറയുന്നില്ല. ഹരേ കൃഷ്ണ. സ്റ്റക്ക് ആയിരിക്കുന്നത് പോലെ തോന്നുന്നു. അറിയണില്ല. അത് കാണുന്നുണ്ട്, സ്ക്രീൻ കാണുന്നുണ്ട്. സ്ക്രീൻ ഉണ്ട് മാതാജി. സ്ക്രീനുണ്ട്. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഒരു മിനിറ്റ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എനിക്ക് കാണുന്നില്ല. അത് കാണുന്നില്ലേ? ഇല്ല. സ്ക്രീനുണ്ട് മാതാജി, കാണുന്നു. ഞങ്ങൾ കാണുന്നു.
ആണോ? സഞ്ജയ ഉപാജ ഏവമുക്താർജുന സംഗി രഥോപസ്ഥ ഉപവിശത്ത് എന്ന് പറഞ്ഞു വിസൃജ്യ സച്ചരം ജാപം ശോക സവിജ്ഞമാനസ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് മാതാജി. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഒരു മിനിറ്റ്. ആ ഇപ്പൊ കാണല്ലേ? കാണാം മാതാജി. ഇപ്പോഴാണ് എനിക്ക് വന്നത്. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതി ശ്രീ ശ്രീ രാധ ഗോവിന്ദ് മന്ദിർ ഗീതാധ്യയനം 18 ദിവസം കൊണ്ട് നമ്മള് ഭഗവത്ഗീതയിൽ എത്ര അധ്യായം ഉണ്ട്? 18. 18 അധ്യായം. 18 അധ്യായം. കേൾക്കണില്ലേ മാതാജി? കേൾക്കുന്നു മാതാജി. കേൾക്കണില്ലേ? കേൾക്കുന്നു. കേൾക്കുന്നുണ്ടോ? കേൾക്കാം. 18 ഹരേ കൃഷ്ണ. കമ്മ്യൂട്ട് ചെയ്തേക്ക. ഹരേ കൃഷ്ണ. 18 അധ്യായം 18 ദിവസം കൊണ്ട് നമ്മളൊരു യജ്ഞമാണ് അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഒരു യാത്രയില് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾക്ക് ഒരുമിച്ച് ഈ ഒരു യാത്രയില് പങ്കുചേരാം. ഹരേ കൃഷ്ണ. നമ്മൾ ഫോളോ ചെയ്യണത് ഭഗവത്ഗീത യഥാരൂപം, അതായത് ഇസ്കോൺ സ്ഥാപക ആചാര്യനാണത് ശ്രീല പ്രഭുപാദർ. ശ്രീല പ്രഭുപാദരുടെ വിവർത്തനം എഴുതിയ ദിവ്യ പൂജ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വിവർത്തനത്തോടും ഭാവാർത്ഥത്തോടും കൂടിയ ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ ഫോളോ ചെയ്യണത്. ഈ ഒരു കവറോട് കൂടിയിട്ടുള്ളത്. അതില് നമ്മൾ ക്വസ്റ്റ്യൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം അല്ലെ? അപ്പൊ ക്ലാസ് എടുക്കുമ്പോൾ ആ ക്വസ്റ്റ്യനിലുള്ള ഉത്തരങ്ങൾ നമ്മൾക്ക് കിട്ടും. അപ്പൊ അത് ശ്രദ്ധയോടുകൂടി എല്ലാവരും ഇരിക്കുക. അപ്പൊ ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് അപ്പൊ തന്നെ നോട്ട് ചെയ്ത് വയ്ക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലാവണില്ലേ? മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. മനസ്സിലാവണില്ലേ? മനസ്സിലാവുന്നുണ്ട്. മനസ്സിലാവണം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അതിനനുസരിച്ച് അതപ്പോ ശ്രദ്ധയോടുകൂടി ഇതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് ഇടുന്നത്. അപ്പൊ എല്ലാവരും അത് ശ്രദ്ധയോടുകൂടി ഇരിക്കുക. ഭഗവത്ഗീത യഥാരൂപം. എന്താണ് ഗീത? ഭഗവത്ഗീത ഭഗവാന്റെ വാണി. ഭഗവാന്റെ വാണിയാണ് ഭഗവത്ഗീത. അതായത് ഗീത ഉപദേശിക്കാനുണ്ടായ സാഹചര്യമാണ് ആദ്യത്തെ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ശ്രീ ഭഗവത്ഗീത എഴുതിയത് ഇസ്കോൺ സ്ഥാപകാചാര്യൻ ദിവ്യ പൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദര് ജനിച്ചത് ഒരു വൈഷ്ണവ കുടുംബത്തിലാണ്. വിഷ്ണു ഭക്തനായ അച്ഛനും അമ്മയും ആ കുടുംബത്തിൽ ജനിച്ചു. അതുകൊണ്ട് അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ ഒരു വൈഷ്ണവനായിരുന്നു. രഥയാത്ര നടത്താനും എല്ലാം അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷവും ഉത്സാഹമായിരുന്നു. കുട്ടികളെല്ലാം കൂട്ടി രഥയാത്ര ഭഗവാനെ അലങ്കരിച്ച് നഗരവീഥികളിലൂടെ രഥയാത്ര കൊണ്ടുപോകുന്നത് ഒരു സന്തോഷമായിരുന്നു. ഉത്സാഹത്തോടെ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയില്. അദ്ദേഹത്തിന്റെ ഗുരുവാണ് സിദ്ധാർത്ഥ സ്വാമി സരസ്വതി സ്വാമി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അഭയചരൺ എന്നായിരുന്നു ചെറുപ്പത്തിലെ പേര്. അദ്ദേഹം പറഞ്ഞു, നീ കൃഷ്ണാവബോധം എല്ലായിടത്തും പ്രചരിപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അത് ശിരസായി ഏറ്റെടുത്തു. അങ്ങനെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് ആദ്യം അമേരിക്കയിലേക്കാണ് പോയത്. ഒരു ജലദൂത ചരക്ക് കപ്പലില് അമേരിക്കയിൽ ചെന്നു. പക്ഷെ അമേരിക്കയിൽ അവിടെ ഹിപ്പികളായിരുന്നു. യാതൊരു കൃഷ്ണ അവബോധം ഒന്നുമില്ലാത്ത ഹിപ്പികളുടെ കൂടെ അവര് കൃഷ്ണ കോൺഷ്യസിലേക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുയായികളാക്കി മാറ്റിയതാണ്
ശ്രീ ശില പ്രഭുപാദരുടെ ഏറ്റവും പ്രധാന കർത്തവ്യം. അങ്ങനെ അദ്ദേഹം അവിടെ ചെന്ന് അവിടെ, അതായത് നമ്മൾ എപ്പോഴും ഫോറിൻകാരെ അനുകരിക്കലും നമ്മുടെ ഒരു സ്വഭാവമാണ് അല്ലേ. അപ്പോൾ അവിടെ നിന്ന് അവർ വന്നിട്ട് ഇവിടെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ പോയപ്പോഴേ അങ്ങനെ അദ്ദേഹം ധാരാളം പുസ്തകങ്ങൾ എഴുതി, 108 അമ്പലങ്ങൾ സ്ഥാപിച്ചു. അങ്ങനെ കൃഷ്ണാബോധത്തിൻ്റെ ശരിയായ ആനന്ദം എവിടെ നിന്ന് കിട്ടും എന്നത് പ്രചരിപ്പിച്ചതാണ് ശില പ്രഭുപാദ്. അദ്ദേഹം പോയത് നമ്മുടെ കൊച്ചിയിൽ വഴിയാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഭാഗവതത്തിൻ്റെ സെറ്റ് കപ്പലിൽ കയറ്റിയത്. അത് കാരണം അവിടെ ഒരു ശിലാഫലകം സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി ശ്രീ രാധാ ഗോവിന്ദിൻ്റെ ഫോട്ടോ ആണ് നമ്മുടെ കുലായിലുള്ളത്. രാധാം ഗോവിന്ദ മന്ദിർ ടെമ്പിൾ, നേതാജി നഗർ, കർണാടകയിലെ ടെമ്പിൾ പ്രസിഡന്റാണ് നാമനിഷ്ഠ ദാസ് പ്രഭു. ബിടെക് IIT കോൺപൂർ എന്ന പാസ്സായി അദ്ദേഹം ഭഗവാന്റെ സേവയിൽ ഫുൾ ടൈം ഒഴുകിയിരിക്കുകയാണ്. നമ്മളുടെ ഇത് തന്നെ എല്ലാം ഫ്രീ ആയിട്ട് എല്ലാവർക്കും 18 ദിവസത്തെ കോഴ്സ് ഫ്രീ ആയിട്ടൊക്കെ നടത്തിയത് അദ്ദേഹത്തിൻ്റെ കാരുണ്യമാണ്. നമ്മുടെ ഗുരു പരമ്പരയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ശില പ്രഭുപാദ്, അതിനുശേഷം ജയപതാക സ്വാമി, അതുപോലെ അതിൻ്റെ പരമ്പരയിൽ വന്നാണ് നാമനിഷ്ഠ ദാസ് പ്രഭുജി. ഹരേ കൃഷ്ണ. എന്തുകൊണ്ട് ഭഗവത്ഗീത യഥാരൂപം എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപമാണ് ഫോളോ ചെയ്യേണ്ടത് എന്ന് പറയാൻ എന്താ കാരണം? അതായത് ഭഗവാനിൽ നിന്ന് നേരിട്ട് ബ്രഹ്മാവിൻ്റെ മകനായ നാരദനിലൂടെ, അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ ശ്രീല പ്രഭുപാദരിലൂടെ നമ്മളിലേക്ക് നമ്മളുടെ ലോക ഗുരുവാണ് ശ്രീല പ്രഭുപാദരിലൂടെ നമ്മളിലേക്ക് എത്തുന്നതാണ്. അതുകൊണ്ടാണ് ബ്രഹ്മ മാധ്വ ഗൗഡീയ സമ്പ്രദായമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. 4 സമ്പ്രദായങ്ങളുണ്ട്. അത് നമ്മൾക്ക് പോകെ പറഞ്ഞ് മനസ്സിലായി തന്നെ. ഇപ്പം നമ്മൾ ഇവിടെ ഒരു ചിത്രം കാണിച്ചിട്ടുണ്ട്. എന്താണത്? ഒരു ഫോൺ ചാർജ് ചെയ്യണത് അല്ലേ? കാണുന്നില്ലേ എല്ലാവരും? ഹരേ കൃഷ്ണ. കേൾക്കണില്ലേ? ഇല്ലല്ലോ, കണ്ടില്ലല്ലോ. ഹരേ കൃഷ്ണ മാതാജി. ഫോൺ ചാർജ് ചെയ്യുന്നത് ഹരേ കണ്ടില്ലല്ലോ. കൃഷ്ണ. കണ്ടു. ഇടതുവശത്ത് ഒരു കറുത്ത കേൾക്കണുണ്ടല്ലോ അല്ലെ? കണ്ടു. കേൾക്കണില്ലേ? കേൾക്കണുണ്ട്. ഫോൺ ചാർജ് ചെയ്യുന്ന ഇവിടെ കാണുന്നുണ്ട്. അതെ, ഇതാണ് ഫോൺ ചാർജ് ചെയ്ത്. അതായത് നമ്മൾക്ക് കാണുന്നില്ലേ? കാണുന്നുണ്ട്. കണ്ടു. അപ്പൊ അതായത് നമ്മൾക്ക് ഏത് ചാർജർ ഉപയോഗിച്ചും നമുക്ക് ഫോൺ ചാർജ് ചെയ്യാൻ പറ്റില്ല. അതിന് യോജിക്കുന്ന തരത്തിലുള്ള ചാർജർ മാത്രമേ നമ്മൾക്ക് ഒരു ഫോൺ ചാർജ് ചെയ്യാനായിട്ട് കിട്ടുള്ളൂ അല്ലെ? അപ്പൊ അത് കറണ്ട് അതിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ചാർജർ വേണം. അതുപോലെ ബാറ്ററി ഇട്ടാലും മാത്രമാണ് ഒരു ക്ലോക്ക് വർക്ക് ചെയ്യുക. അപ്പൊ അതാണ് നമ്മള് അതിനനുസരിച്ചുള്ള ഒരു പരമ്പരയിൽ നിന്ന് അഭ്യസിക്കണം എന്ന് കാണിക്കണമാണ് അത്. ഇനി ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകള്, എന്തൊക്കെ യോഗ്യതകളാണ് നമ്മളെ ഭഗവത്ഗീത പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആവശ്യമുള്ളത്. അതാണ് ഭഗവത്ഗീത പഠിതാവ്. ഭഗവത്ഗീത എന്ന് വെച്ചാല് ഭഗവാന്റെ വാണി. ആ ഭഗവത്ഗീത പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഇത്രയും ആൾക്കാർ വന്നത് നമ്മൾക്ക് എന്താണ്? അതിലൊരു ഭഗവാന്റെ കാരുണ്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് അല്ലെ? ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകള് അർജുനന് വേണ്ടിയാണ് ഭഗവത്ഗീത ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു കൊടുത്തത്. അർജുനനിലൂടെ നമ്മൾക്ക് വേണ്ടിയിട്ട്. ആർക്ക് വേണ്ടിയാണ്? നമ്മളായ പതിതാത്മാക്കൾക്ക് വേണ്ടി അർജുനനെ ഒരു ഉപകരണമാക്കിക്കൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ യുദ്ധക്കളത്തിൽ വെച്ച് അല്ലെ, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിച്ചു കൊടുത്തതാണ് ഭഗവത്ഗീത. ഇത് നമ്മുടെ മഹാഭാരതത്തില് അടങ്ങിയിട്ടുള്ള ഒരു ഭാഗമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകള്. അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. ആരായിരുന്നു അർജുനൻ? അർജുനൻ ഭഗവാന്റെ ഭക്തനായിരുന്നു, ശിഷ്യനായിരുന്നു, ഉറ്റമിത്രം.
നമ്മൾ ഏറ്റവും സുഹൃത്തിനോടാണ് എല്ലാ കാര്യങ്ങളും പറയുക. അപ്പൊ അതുപോലെ നമ്മൾ ഭഗവാന്റെ ഭക്തനായിരിക്കണം, ശിഷ്യനായിരിക്കണം, ഉറ്റമിത്രവും ആയിരിക്കണം. അപ്പോഴാണ് അദ്ദേഹത്തിന് ഭഗവത്ഗീത അർജുനന് ഉപദേശിച്ചു കൊടുത്തത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. ഇപ്പൊ എല്ലായിടത്തുനിന്നും ഭഗവത്ഗീത കേൾക്കണുണ്ടാവും, പക്ഷെ നമ്മൾക്കത് മനസ്സിലാക്കാനായിട്ട് ഭഗവാന്റെ ഒരു കാരുണ്യം വേണം, ഗുരുവിന്റെ ഒരു അനുഗ്രഹം വേണം, അല്ലെ? അപ്പൊ അതാണ് ഭഗവത്ഗീത യഥാരൂപം. ഭഗവത്ഗീതയിൽ ഏറ്റവും ആദ്യം ഗീതോപദേശകന്റെ ആജ്ഞാനുസരണം ആണ് ഭഗവത്ഗീത സ്വീകരിക്കേണ്ടത്. ഭഗവത്ഗീതയുടെ അന്തസത്ത എന്ന് വെച്ചാല് ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതെന്താണ്? ഒരു മരുന്ന്, നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് മേടിച്ചു, ആ മരുന്ന് നമ്മുടെ കൂട്ടുകാരോ അല്ലെന്നുണ്ടെങ്കിൽ പലരും പറയണതനുസരിച്ച് നമ്മൾ കഴിക്കാൻ പാടില്ല. എങ്ങനെ ഇരിക്കണം? ഒന്നില്ല അതിൻ്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശം അനുസരിച്ചായിരിക്കണം, അല്ലെങ്കിൽ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചായിരിക്കണം നമ്മൾ സേവിക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഒരു സ്നേഹിതന്റെ നിർദ്ദേശം അനുസരിച്ചോ മരുന്ന് നമ്മൾ കഴിക്കരുത്. ലേബലിൽ കാണുന്ന ഉപദേശങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ ഡോക്ടറുടെ ഉപദേശത്തിനനുസരിച്ചാണ് നമ്മൾ കഴിക്കേണ്ടത്. അതുപോലെ ഗീത ഉപദേശിച്ചത് ഭഗവാനാണ്. ആ ഭഗവാന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കണം. അപ്പൊ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഗുരുക്കന്മാരിൽ നിന്നാണ് നമ്മളത് കേൾക്കേണ്ടതും അത് മനസ്സിലാക്കേണ്ടതും. നമ്മളുടെ വീട്ടിൽ ചിലപ്പോൾ ഭഗവത്ഗീത ഉണ്ടാവും, അത് പൂജാമുറിയിൽ പട്ടിയിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടാവും. പക്ഷെ നമുക്കതെടുത്ത് നോക്കാനോ വായിക്കാനോ ഒന്നും ഒരു മനസ്സ് വരില്ല. പക്ഷെ ഒരു ദിവസം ആ ബുക്ക് അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഭഗവാൻ അതിനൊരു അവസരം നമ്മൾക്ക് തരും, അത് എടുക്കും. എന്തായാലും ബുക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെന്തായാലും നമ്മൾ വായിച്ചിരിക്കും. അപ്പൊ ഭഗവത്ഗീതയുടെ ഓരോ താളിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് പറയുന്നുണ്ട്. വാസുദേവൻ, വസുദേവ പുത്രനായ ശ്രീകൃഷ്ണൻ തന്നെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അദ്ദേഹം മാത്രമാണ് ഭഗവാൻ എന്നുള്ളത് നമ്മൾക്കൊരു ശ്രദ്ധ വേണം. ഭഗവാനിലൊരു വിശ്വാസം. ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനിൽ ഒരു വിശ്വാസം. എന്നെ കാക്കാനായിട്ട് എൻ്റെ കൂടെ എൻ്റെ കൃഷ്ണനുണ്ട് എന്നൊരു വിശ്വാസത്തോടു കൂടിയായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതായിരിക്കണം നമ്മുടെ ഒരു ലക്ഷ്യം, ഭഗവാൻ എത്തിച്ചേരുക. നമ്മൾ വീട്ടിൽ പലരെയും സേവിക്കുന്നുണ്ട്, പലർക്കും നമ്മൾ ജോലികൾ ചെയ്യണ, പൈസ വെക്കണം, അവരെ സേവകൾ ചെയ്യണം എല്ലാം ഉണ്ട്. പക്ഷെ ഒന്നിനും ഒരു പ്രതിഫലം പ്രതീക്ഷിക്കണമില്ല. എന്നാലും ഒരു നിസ്സാര ഇത് വരുമ്പോൾ നമ്മളെ എല്ലാവരും നമ്മളെ തള്ളി പറയും. പക്ഷെ ഭഗവാൻ റേഞ്ച് പോയതാന്ന് തോന്നുന്നു. നെറ്റ് പോയെന്ന് തോന്നുന്നു. കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. കേൾക്കുന്നു, ശബ്ദം മാത്രമേ ഉള്ളൂ. വന്നില്ലേ? ഹരേ കൃഷ്ണ. അതായത് ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിന്റെ ലൈഫ് മാനുവൽ ആണ്. എന്താണ് പറയണ? ഭഗവത്ഗീത എന്ന് വെച്ചാല് മനുഷ്യ ജീവിതത്തിന്റെ ലൈഫ് മാനുവൽ. നമ്മൾ ഇപ്പൊ ഒരു കളിപ്പാട്ടം വാങ്ങണം, അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജ് വാങ്ങണം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങണം, അതിന്റെ കൂടെ ഒരു ചെറിയ കൈപ്പുസ്തകം കിട്ടും നമ്മൾക്ക്, ഇല്ലേ? അതിലെന്താ എഴുതിയിട്ടുണ്ടാവും? ഇതിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും, അതെങ്ങനെ പ്രവർത്തിപ്പിക്കണം, ഇതെല്ലാം ആ ബുക്കിൽ എഴുതിയിട്ടുണ്ടാവും. അതനുസരിച്ചാണ് നമ്മളത് മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രവർത്തിക്കേണ്ടത്. അതുപോലെ നമ്മുടെ ഈ ജീവിതം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് മനുഷ്യ ജീവിതം കിട്ടാന്ന് വെച്ചാൽ. അതായത് 84 ലക്ഷം യോനികളിലൂടെ കടന്നു പോയിട്ടാണ് നമുക്കൊരു മനുഷ്യ ജീവിതം കിട്ടിയിരിക്കുന്നത്. ആ മനുഷ്യ ജീവിതം നമ്മൾ എങ്ങനെ പ്രയോജനകരമായിട്ട് ഉപയോഗിക്കാം എന്ന് കാണിക്കുന്ന ഒരു ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത. ഹരേ കൃഷ്ണ. ഇനി ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളുണ്ട്? 18 അധ്യായങ്ങള്. എത്ര ശ്ലോകങ്ങളുണ്ട്? 700 ശ്ലോകങ്ങൾ. എത്രയാണ്? 700 ശ്ലോകങ്ങൾ. ഇനി നോക്കാൻ ശ്രദ്ധിക്കാം. സ്ലൈഡ് കാണുന്നില്ല. സ്ലൈഡ് ഇല്ല കേട്ടോ. സ്ലൈഡ് കാണില്ലേ? ഇല്ല, മാതാജിയെ മാത്രമേ കാണുന്നുള്ളൂ. ഹരേ കൃഷ്ണ. സ്ലൈഡ് പോയി.
ഇപ്പൊ ശരിയായി തരാം. ഹരേ കൃഷ്ണ. എല്ലാരും ഇത് ചെയ്ത് വെക്കാട്ടോ, മ്യൂട്ട് ചെയ്ത് വെക്കണേ. ഹരേ കൃഷ്ണ. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ മാതാജി? കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. ഫസ്റ്റില് കാണിച്ച തന്നെ കാണുന്നുണ്ട്. ഇടയ്ക്ക് നെറ്റ് പോണുണ്ടേ. ഇത് ഓക്കെ ആദ്യത്തെ ഓക്കെ പിക്ചർ. ഓക്കെ. ആദ്യം കാണിച്ചൊക്കെയാ കാണുന്നത്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇത് വന്നില്ലേ? അതായത് 18 അധ്യായങ്ങള് കാണുന്നുണ്ടല്ലോ. ഉണ്ട് ഉണ്ട് മാതാജി. കാണുന്നുണ്ടോ? ഉണ്ട്. കാണുന്നുണ്ട്. പിക്ചറാ ഹരേ കാണുന്നത് കൃഷ്ണ. കേട്ടോ. ഉണ്ട്. അധ്യായത്തിന്റെ ആദ്യത്തെ 6 അധ്യായങ്ങളെ കർമ്മയോഗം എന്ന് പറയുന്നു. മധ്യത്തിലുള്ള 6 അധ്യായം ഹരേ കൃഷ്ണ മാതാജി. ഇതൊക്കെ ആദ്യം കാണിച്ചതാ മാതാജി വന്നോണ്ടിരിക്കുന്നത്. കാണില്ലേ? ആദ്യം കാണിച്ചത് തന്നെ. യോഗ്യതകൾ വരെ വന്നു. ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ. ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങൾ. ഇപ്പഴാ വന്നേ. ഹരേ കൃഷ്ണ. 18 അധ്യായങ്ങൾ. അതെ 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 വന്നു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആദ്യത്തെ 6 അധ്യായങ്ങള് കർമ്മയോഗം, മധ്യത്തിലുള്ള 6 അധ്യായങ്ങള് ഭക്തിയോഗം, അവസാനത്തെ 6 അധ്യായം ജ്ഞാനയോഗം. ഏതൊക്കെയാണ്? ആദ്യത്തെ 6 അധ്യായങ്ങള് കർമ്മയോഗം. എന്താണ് യോഗം എന്ന് വെച്ചാല് ഭഗവാനോട് ചേർത്തിരിക്കുക. എല്ലാ അധ്യായങ്ങൾക്കും യോഗം ചേർത്തിട്ടാണ്. അതായത് നമ്മളുടെ മനസ്സ് ഭഗവാനിലേക്ക് ചേർത്ത് വെക്കുക. അതാണ് ആദ്യത്തെ 6 അധ്യായങ്ങള് കർമ്മയോഗം, മധ്യത്തിലുള്ള 6 അധ്യായങ്ങള് ഭക്തിയോഗം, അവസാനത്തെ 6 അധ്യായങ്ങള് ജ്ഞാനയോഗം. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ പ്രകാശം പരത്തുന്നു. പ്രകാശം, സൂര്യനും ടോർച്ചും ഒക്കെ പ്രകാശം പരത്തി അന്ധകാരം മാറ്റുന്നത് പോലെ നമ്മുടെ ജീവിതത്തില് പ്രകാശം പരത്തുന്നതാണ് എന്ത്? ഭഗവത്ഗീത. ഇനി ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ. ഹരേ കൃഷ്ണ. കാണുന്നുണ്ടല്ലോ അല്ലെ? ഏതൊക്കെയാണ് 5 വിഷയങ്ങൾ? ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ. 1 ഈശ്വരൻ, 2 കാലം, ജീവാത്മാവ്. കാണുന്നില്ലേ? കാണുന്നുള്ളൂ. കാലം, ഭൗതിക പ്രകൃതി. 3 ഭൗതിക പ്രകൃതി. 4 കാലം. 5 കർമ്മം. അപ്പൊ ഏതൊക്കെയാണ് 5 വിഷയങ്ങള്? ഈശ്വരൻ, ജീവാത്മാവ്. ജീവാത്മാവ് എന്ന് വെച്ചാൽ നമ്മളെല്ലാം ആത്മാവാണ്. നമ്മുടെ ജീവാത്മാവ്. 3 ഭൗതിക പ്രകൃതി, നമുക്ക് ചുറ്റുമുള്ള പ്രകൃതി. 4 കാലം, അതായത് കാലത്തിനനുസരിച്ചാണ് നമ്മൾ പോണത്. 5 കർമ്മം. ഭഗവത്ഗീതയിൽ ചെയ്യപ്പെടുന്ന 5 അടിസ്ഥാന തത്വങ്ങളാണ് ഇതെല്ലാം. ഹരേ കൃഷ്ണ. ഗീത മഹാത്മ്യം നമുക്ക് അവസാനം നോക്കാട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധ്യായം 1 എന്താണ്? 1ാമത്തെ അധ്യായത്തിന്റെ പേര് അർജുന വിഷാദ യോഗം. അതായത് 18 അധ്യായങ്ങളിലെ പേരിലും യോഗ ചേർന്നിട്ടുണ്ട്. അതായത് ഭഗവാന്റെ മനസ്സിനെ ഭഗവാനിലേക്ക് ചേർത്ത് വെക്കുക. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുത്സവഃ മമക പാണ്ഡവാശൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രർ ചോദിക്കുന്ന ഒരു ശ്ലോകത്തോടെയാണ് നമ്മുടെ ഭഗവത്ഗീത തുടങ്ങുന്നത്. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ,
പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്ന് നമ്മുടെ ധൃതരാഷ്ട്ര സഞ്ജയനോട്, സഞ്ജയനാണ് ഗീത ഉപദേശിക്കാനുണ്ടായ സാഹചര്യമാണ് ആദ്യത്തെ അധ്യായം. ധൃതരാഷ്ട്രയുടെ വിശ്വസ്തനായ മിത്രമാണ് സഞ്ജയൻ, മന്ത്രി കൂടിയാണ്. അപ്പൊ ധൃതരാഷ്ട്ര ആയതിനാല് യുദ്ധത്തിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പൊ ധൃതരാഷ്ട്രയുടെ അച്ഛൻ വ്യാസദേവൻ അതായത് ദിവ്യ ചക്ഷുഷ് അവിടെ ഇരുന്ന് കാണാൻ പാകത്തിന് കണ്ണുകൾ നൽകാന്ന് പറഞ്ഞു. പക്ഷെ ധൃതരാഷ്ട്രം അത് വേണ്ട പറഞ്ഞു. എന്നിട്ട് ആര് കൊടുത്തു? സഞ്ജയന് ഒരു അനുഗ്രഹം കൊടുത്തു. അപ്പൊ സഞ്ജയൻ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് യുദ്ധമേൽ നടക്കുന്നത് കാണുന്നതാണ്. അപ്പൊ ധൃതരാഷ്ട്ര ചോദിക്കണം, ധൃതരാഷ്ട്ര അന്ധനാണല്ലോ. ധൃതരാഷ്ട്ര ചോദിക്കണേ, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രനും എന്ത് ചെയ്തു എന്ന് ചോദിക്കാണ്. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ എന്താണ്? പശ്യൈതാം പാണ്ഡുപുത്രാണ ആചാര്യ മഹദീഞ്ചമും വ്യാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രനെ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. ആരാണ് പറയണത്? ദുര്യോധനൻ. ദുര്യോധനൻ അദ്ദേഹത്തിന്റെ ആചാര്യനായ ദ്രോണാചാര്യരുടെ അടുത്തേന്ന് ചോദിക്കാണ്, അങ്ങയുടെ ശിഷ്യൻ തന്നെയായ ദ്രുപദന്റെ പുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. ആരാണ് ദ്രുപദന്റെ പുത്രന്റെ പേരറിയില്ലേ? ഹരേ കൃഷ്ണ, എന്തെന്ന പേര്? ഹരേ കൃഷ്ണ, കേൾക്കണില്ലേ? മാതാജി, ദൃഷ്ടദ്യുമ്നൻ എന്നാണ് ദ്രുപദന്റെ പുത്രന്റെ പേര്. അപ്പൊ ദൃഷ്ടദ്യുമ്നനാണ് അപ്പൊ ദൃഷ്ടദ്യുമ്നനാണ് ഇവിടുത്തെ സേനാധിപതി. അദ്ദേഹം ഒരുക്കിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്നാണ് ആര് പറയണത്? നമ്മുടെ ദുര്യോധനൻ ചെന്നിട്ട് ദ്രോണരോട് പറയണം. ഹരേ കൃഷ്ണ. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാസിംഹം ഭീമകർമ്മ മൃഗോദര. ഹരേ കൃഷ്ണ. അങ്ങനെ യുദ്ധം തുടങ്ങാനായിട്ട് ഇവിടെ എന്ത് ചെയ്യണം? എല്ലാവരും ശംഖ് വിളിക്കണം അല്ലെ? എന്തൊരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യുമ്പോഴും നമ്മൾ അമ്പലത്തിലായാലും പൂജ തുടങ്ങുമ്പോൾ എന്ത് ചെയ്യും? ശംഖിന്റെ നാദം കേൾക്കാം അല്ലെ? ആ ശംഖ് വിളിക്കണം. എന്താണ്? ഋഷികേശൻ എന്ന് വെച്ചാല് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഋഷികേശൻ. എൻ്റെ ശംഖിന്റെ പേരാണ് പാഞ്ചജന്യം. കൃഷ്ണന്റെ ശംഖിന്റെ പേര് പാഞ്ചജന്യം. ധനഞ്ജയൻ എന്ന് വെച്ചാല് അർജുനൻ എല്ലാ കാര്യത്തിനും ധനം ശേഖരിച്ച് യുധിഷ്ഠിരന് കൊടുക്കുന്നതാണ് ആര്? അർജുനൻ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരാണ് ധനഞ്ജയൻ. അദ്ദേഹത്തിന്റെ ശംഖിന്റെ പേര് ദേവദത്തം. പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമ്മ മൃഗോദര. ആരാണ്? ഭീമന്റെ ശംഖിന്റെ പേര് പൗണ്ഡ്രം. അങ്ങനെ മൂന്നാളുടെ ശംഖിന്റെ പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്ന് കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കരകർമ്മങ്ങളിൽ മുന്നിൽ നിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. അങ്ങനെ പിന്നെ ഓരോരുത്തരും അവരവരുടെ ശംഖ് മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പറയണത്. അനന്ത വിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷമണി പുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്വകിശ്ച പരാജിത ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥിവീപദേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദത്മോ പൃഥക്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ശംഖ് മുഴക്കിയതിനെയാണ് ഇവിടെ പറയുന്നത്. ആരൊക്കെയാണ്? കുന്തിപുത്രനായ യുധിഷ്ഠിരൻ. പാണ്ഡവരിലെ മൂത്താളാണ് ആര്? യുധിഷ്ഠിരൻ അല്ലെ? പാണ്ഡവരുടെ അമ്മയുടെ പേരാണെന്ത്?
കുന്തി കുന്തി കുന്തി. അല്ലെ? മഹാറാണി കുന്തിയുടെ 5 കുന്തി. മക്കളാണ് പഞ്ചപാണ്ഡവന്മാർ. അതില് കുന്തിപുത്രനായ യുധിഷ്ഠിരന്റെ ശംഖിന്റെ പേര് അനന്തവിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വകി, ദ്രുപദൻ, ദ്രൗപദിയുടെ പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. എല്ലാവരും, അതായത് യുദ്ധം തുടങ്ങി എന്നുള്ളത്, യുദ്ധത്തിന്റെ കാഹളം മുഴക്കി. ഇനി സഘോഷാദാർത്ഥരാഷ്ട്രാണാം ഹൃദയാനി വ്യധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോഭ്യനുനാദയൻ. എന്താണ്? വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. എല്ലാവരുടെയും ഹൃദയം പിളർന്നു. ഹരേ കൃഷ്ണ. കാണില്ലേ മാതാജി? ഉണ്ട് മാതാജി, കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. മാതാജിക്ക് കേൾക്കണില്ലേ ഞങ്ങള് പറയുന്നത്? ആരുടെ ശബ്ദം കേൾക്കണില്ല? ഹരേ കൃഷ്ണ, മാതാജിക്ക് കേൾക്കണില്ലേ ഞങ്ങള് പറയുന്നേ? വിവിധ ശംഖം ഇല്ല, അതാണ്. ഇപ്പൊ കേട്ടോ? കേട്ടു. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു. എന്താ കാരണം? പാണ്ഡവർക്ക് ഒരു കുഴപ്പവും പറ്റിയില്ല, ധൃതരാഷ്ട്രന്മാരുടെ ഹൃദയം പിളർന്നു. അവരുടെ ഉള്ളിലാണ് തീ കോരിയിട്ട പോലുള്ള ഒരു ചിന്ത വന്നു. അതായത് അവർക്ക് ആദ്യം തന്നെ ഒരു സംശയം ഉണ്ട് അല്ലെ? അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇനി നോക്ക, സേനയോ അർജുനവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേ അച്യുത യാവദേതാ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹയോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. എന്താണ്? ഭഗവാൻ ആണ് അർജുനന്റെ തേരാളി. ആരാണ്? ഭഗവാനാണ് അർജുനന്റെ തേരാളി. അപ്പൊ അർജുനൻ പറയാണ്, അർജുനൻ ഭഗവാനോട് പറയാണ്, ഹേ അച്യുത. അച്യുത ഭഗവാന്റെ പേര് വിളിക്കാണ്. ച്യുതി സംഭവിക്കാത്ത അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് ഇവിടെ യുദ്ധകാംക്ഷികളായി വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. എനിക്ക് ആരൊക്കെയാണ് എനിക്കെതിരായിട്ട് അല്ലെ നമ്മുടെ സൈന്യത്തിനെതിരായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നതെന്നൊന്ന് എനിക്ക് കാണണം. എൻ്റെ കൃഷ്ണ. ഹരി കൃഷ്ണ. ഹേ അച്യുത, ച്യുതി സംഭവിക്കാത്ത ഭഗവാനെ, 2 സൈന്യങ്ങൾക്കും മധ്യത്തിലായി എൻ്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി യുദ്ധത്തിന് ആഗ്രഹിച്ചുകൊണ്ട് വന്നവരെ എനിക്കൊന്ന് കാണണം. അപ്പൊ നോക്ക്, ഇവരെ കണ്ടു കഴിഞ്ഞപ്പോ ആരൊക്കെയാണ്? സ്വന്തക്കാരും ബന്ധുക്കളൊക്കെയാണ് ഈ ഇതിനു വേണ്ടിയിട്ട്, രാജ്യത്തിന് വേണ്ടിയിട്ട് മരിക്കാൻ പോലും തയ്യാറായിട്ട് ദുര്യോധന പക്ഷത്തും എല്ലാം നിൽക്കണത്. ഇത് കണ്ടോടുകൂടി എന്ത് സംഭവിച്ചു അർജുനന്? അർജുനൻ ആകെ വിഷമിച്ചു, തളർന്നു. ഇതുണ്ട് അർജുനന്റെ മുഖഭാവം കണ്ടില്ലേ? അർജുനൻ വിഷമിച്ചു, തളർന്നു. എന്നിട്ട് എന്തായി? കണ്ടു കഴിഞ്ഞപ്പോള് എന്ത് പറഞ്ഞു? വേപദുശ്ച ശരീരേ മേ രോമഹർഷ ജായതേ ഗാണ്ഡീവം ശ്രംസദേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ. കൃഷ്ണ, എൻ്റെ ശരീരമൊക്കെ തളരുന്നു, എൻ്റെ ശരീരം വിറയ്ക്കുന്നു, രോമാഞ്ചമുണ്ടാവുന്നു. എൻ്റെ വില്ല്, അർജുനന്റെ വില്ലിന്റെ പേരെന്താണ്? ഗാണ്ഡീവം. എന്താണ് അർജുനന്റെ വില്ല്? ഗാണ്ഡീവം. ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ട് നീറുന്നു, എനിക്ക് നിൽക്കാൻ പോലും പറ്റുന്നില്ല, എൻ്റെ ശരീരം വിറയ്ക്കുന്നു, രോമാഞ്ചമുണ്ടാകുന്നു, എൻ്റെ വില്ല് അല്ലെ ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ട് നീറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അർജുനൻ ആകെ ഒരു തളർച്ച വന്നു. അപ്പൊ നോക്ക്, നജശക്നോമ്യവസ്ഥാതും ഭ്രമദീപമേ മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. കേശവനും അർജുനുമാണ് ഇരിക്കുന്നത്.
എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. കൃഷ്ണനോട് ആ ബുദ്ധിമുട്ടുകൾ പറയുകയാണ് ചെയ്യണത്. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ. കേശവ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാന്റെ ഒരു പേരാണെന്ത്? കേശവൻ. അപ്പൊ ആ കേശി എന്ന അസുരനെ വധിച്ചവനായ കേശവ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ്. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഹരേ കൃഷ്ണ. 21 എന്നാ കിടക്കുന്നേ? ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത് എന്ന് പറഞ്ഞ് എന്തൊക്കെയാണ് ഭഗവാൻ അർജുനന് വിഷമത്തിനുള്ള, വിഷാദത്തിനുള്ള? മാതാജി ഇത് മാറുന്നില്ല, മാറുന്നില്ല. ശ്ലോകം മാറുന്നില്ല, മാതാജി ശ്ലോകം മാറുന്നില്ല. ശ്ലോകം 21 മാറുന്നില്ല. ദേ കാണണ്ടല്ലോ. ഇല്ല, അത് തന്നെ കിടക്കുക ഇപ്പോഴും. ഇപ്പൊ 31 പറഞ്ഞേ മാതാജി? 30-ാമത്തെ പറയുന്നേ മാതാജി. ആണോ? മാതാജി കിടക്കുന്ന 21 ഇതില്. ആ. മാതാജിക്ക് കേൾക്കുന്നില്ല നമ്മള് പറയുന്നത്. അല്ല, കംപ്ലൈന്റ് ഉണ്ട്. എന്താന്ന് മാറാത്തെ? മാറുന്നില്ല. അതെ അതെ, കേൾക്കുന്നുണ്ട് മാതാജി. കേൾക്കുന്നുണ്ട് മാതാജി. കേൾക്കുന്നുണ്ട്, പക്ഷെ സ്ലൈഡ് മാറുന്നില്ലായിരുന്നു. മാറുന്നില്ലേ? ഇല്ല ഇല്ല. ഇപ്പൊ വേപതിച്ച ശരീരമേ അതാ കിടക്കുന്നേ. ഒന്നുകൂടി നോക്കട്ടെ. ഹരേ കൃഷ്ണ. 29-ാമത്തെ കിടക്കുന്നത്. 29 ഇനി അതാ അടുത്ത കിടക്കണ, അത് മാറുന്നില്ലേ? ഇനി 30 എടുത്താ മതി മാതാജി. ഇപ്പതേ കുറച്ചുകൂടെ ആ. ഹരേ കൃഷ്ണ. വിഷാദത്തിനുള്ള 5 കാരണങ്ങൾ കാണുന്നുണ്ടോ? വിഷാദത്തിനുള്ള 5 കാരണങ്ങൾ കാണുന്നുണ്ട്. മൃദുല ഹൃദയ. മാതാജി ഇച്ചിരൂടെ മേളിലോട്ട് വേണം സ്ലൈഡ്. അയ്യോ, 29 കിടക്കുന്നത്, 30 വന്നില്ല. ഹരേ കൃഷ്ണ. 30 വന്നു. കാണുന്നുണ്ടോ? അതെ അതെ ഇപ്പൊ വരാത്തെ? അതെ. വന്ന് ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പൊ വിഷാദത്തിനുള്ള 5 കാരണങ്ങൾ. 1, മൃദുല ഹൃദയത്വം. എന്താണ് നമ്മുടെ ക്വസ്റ്റ്യനിലുള്ളതാണത്? മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവങ്ങള്, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനം വന്നില്ലേ മാതാജി? ഇല്ല, ആ പറഞ്ഞൊന്നും വരുന്നില്ല. 30-ാമത്തെ ശ്ലോകം കിടക്കുക. ശ്ലോകവും വിവർത്തനവും. ഇപ്പൊ വന്നു മാതാജി. ഇപ്പൊ വന്നില്ലേ? മാതാജി കേൾക്കുന്നില്ല. അപ്പൊ അതിൽ നോക്കുക ഏതൊക്കെയാണ് വിഷാദത്തിനുള്ള 5 കാരണങ്ങൾ. ഹരേ കൃഷ്ണ. കാണുന്നുണ്ട് മാതാജി. കേൾക്കണില്ലേ? ഇപ്പൊ കേൾക്കാം. കേൾക്കണ്ട മാതാജി? മാതാജി. ഹരേ കൃഷ്ണ. വിഷാദത്തിനുള്ള വിഷാദത്തിനുള്ള 5 കാരണങ്ങൾ. പിന്നെയും പോയി, പിന്നെയും താന്നു പോയി, മുകളിലോട്ട് വന്നില്ല, പിന്നെയും പോയി മാതാജി. ഏതൊക്കെയാണെന്നുള്ളതാണ്. പിന്നെയും പോയി, പിന്നെയും ഇച്ചിരൂടെ മേപ്പോട്ടിട് മാതാജി. ഇപ്പോഴോ? ഇല്ല, പദ്യം കിടക്കുക. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. മേപ്പോട്ടാ? അതെ. 30-ന്റെ പദ്യമാണ് കിടക്കുന്നത്. ഇച്ചിരൂടെ മേപ്പോട്ട് പോകുമ്പോ കിട്ടും മറ്റേത്. ഇല്ല, ഇച്ചിരൂടെ വരാണ്ട്, ഇച്ചിരൂടെ പൊങ്ങണം. ഇപ്പൊ വന്ന് മൃദുല ഹൃദയം. അയ്യോ, പിന്നെയും താന്ന്. ഇപ്പൊ ശരിയായി. പിന്നെയും പോയി മാതാജി. ശ്ലോകം 28 മാതാജി. പിന്നെയും പോയി. പിന്നെയും പോയി. ഇപ്പൊ ശ്ലോകം 36 ഒരു മിനിറ്റ്. 36 കിടക്കുന്നു. ഇപ്പൊ 28 ഇപ്പൊ 28 കിടക്കുന്നു. ഹരേ കൃഷ്ണ. ഇതൊരു കഷ്ടമാണ്. ഇപ്പൊ വന്നു മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ മാതാജി. ഇനി അതെ, 5 കാരണങ്ങള്. ഭൗതിക പിന്നെയും പോയി, ഇല്ല ഒന്നും ചെയ്യണില്ല. വീണ്ടും പോയി മാതാജി. ഹരേ കൃഷ്ണ. വീണ്ടും പോയി. മൗസ് എടുക്കുമ്പോ പോകുന്നതാ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഇപ്പൊ 36 കിടക്കുന്നു.
ഇപ്പൊ ശരിയായ? ഇല്ല മാതാജി. ഇല്ല, ശരിയായ? ശ്ലോകം 36. 36 മാതാജി കിടക്കുന്നത്. മുതല ഹൃദയത്വം ഭൗതിക ഒരു മിനിറ്റ്. സുഖാനുഭവങ്ങൾ. കൃഷ്ണ. 2 എഴുതി, ബാക്കി പോയി. അല്ല, താഴോട്ടാ വരണ്ടേ സ്ലൈഡ്. താഴോട്ട് വരണം ഇപ്പൊ മാതാജി. വന്നോ? താഴോട്ട് മാതാജി. പോണം. ഇതിപ്പോ മേപ്പോട്ടാ പോകുന്നത്, താഴോട്ട് വരണം. ഇപ്പൊ ഏതാ കിടക്കണേ? 40. 40 കിടക്കുന്നു. താഴോട്ട് വരണം. താത്തു കൊണ്ടുവാ. കുറച്ചും കൂടെ ശ്ലോകം 2. കുറച്ചുകൂടെ താഴണം. തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ. ശ്ലോകം 44 പോയി കിടക്കുക. പറ്റി മാതാജി, അങ്ങനെ പറ്റുന്നല്ലോ. എന്തോ പറ്റി മാതാജിക്ക് ഇന്ന് എന്ത് പറ്റിയോ എന്ത്? എന്തോ ഒരു ഇത് പറ്റിയാവോ? ഇന്നെന്തോ പറ്റി മാതാജി? എന്ത് പറ്റി? ഇന്ന് മനസ്സും ചൊവ്വ നിക്കുന്നില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ പറഞ്ഞു തരാം, മാതാജി. മൃദുല ഹൃദയത്വം. വിഷാദത്തിനുള്ള 5 കാരണങ്ങൾ. 1 മൃദുല ഹൃദയത്വം. 2 ഭൗതിക സുഖാനുഭവങ്ങൾ. ഭൗതിക സുഖാനുഭവങ്ങൾ. 3 പാപം. 4 കുടുംബ പാരമ്പര്യം. 5 തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ. അതാണ് 5 കാരണങ്ങൾ. ഓക്കെ മാതാജി, കണ്ടല്ലോ. ഹരേ കൃഷ്ണ. ഇനി മൃദുല ഹൃദയത്വം എന്നാണ് അർജുനൻ എല്ലാവരോടും വിഷമം വരണ ഒരു അല്ലെ. അപ്പൊ ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുത്സം സമുപസ്ഥിതം ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറയാണ്, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് 31 വന്നില്ലേ? 31. ഹരേ കൃഷ്ണ. യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു എന്നാണ്. പിന്നെ മാറിപ്പോയി, 28 കിടക്കുവന്ന്. ഹരേ കൃഷ്ണ. മൃദുല ഹൃദയത്വം കിടക്കുന്നത്. മൃദുല ഹൃദയത്വം. 31 നജശ്രയോ അനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ. കഴിഞ്ഞിട്ട് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ പോണ്. ഹരേ കൃഷ്ണ. നജശ്രേയോ 31 നജശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നജരാജ്യം സുഖാനിജ. അതായത് ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ ഒന്നും എനിക്ക് വേണ്ട എന്നാണ് ഭഗവാനോട് അർജുനൻ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്തത് പാപമേവാശ്രയേതസ്മാൻ ഹത്വേദാതാനദായിന തസ്മാനർഹാവഹ്യം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമാണ് ലഭിക്കുക. ഇവരെല്ലാം കൊന്നു കഴിഞ്ഞാല് പാപം ലഭിക്കും. അതുകൊണ്ട് എനിക്ക് ഈ പാപത്തിലൊന്നും വേണ്ട കൃഷ്ണ. അതുകൊണ്ട് യുദ്ധം ചെയ്യുന്നില്ല. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് നേടാനാണ് ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? ഇപ്പൊ കാണുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. വിഷയങ്ങളില് 5 വിഷയങ്ങളിൽ കിടക്കുക. അത് കേൾക്കുന്നുണ്ട്. ആ സ്ലൈഡ് മാറിയിട്ടില്ല. സ്ലൈഡ് വിഷാദത്തിനുള്ള 5 കാരണങ്ങളിൽ കിടക്കുന്നു. ഹരേ കൃഷ്ണ. മാതാജിക്ക് കേൾക്കണില്ല, ഞങ്ങൾക്ക് കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.
ഇപ്പൊ മാതാജി 28ാമത്തെ ശ്ലോകം വന്ന്. സ്ലൈഡ് മാറുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. അത് ശരി. ഹരേ കൃഷ്ണ. 28ാമത്തെ ശ്ലോകത്തിൽ കിടക്കുക. അതാണ് മാതാജിക്ക് ഹരേ എന്തോ കൃഷ്ണ. നെറ്റിന്റെ ഇഷ്യൂ. മാതാജിക്ക് അതൊക്കെ ഒരു കേൾക്കാൻ മിനിറ്റ് പറ്റില്ല. ഞാൻ നെറ്റിന്റെ നോക്കട്ടെ. പക്ഷെ കുഴപ്പമോ? സമയം പോവുകയാണ്. ഞാൻ പറഞ്ഞിട്ട് പോകാട്ടാ. അടുത്തത് സമയം പോണു. അത് മതി അത് തന്നെ. മാതാജി. പറ മാതാജി. മാതാജി ഞങ്ങള് ബുക്ക് പറഞ്ഞു. നോക്കിക്കോളാം. വൈദിക പറ. പ്രമാണങ്ങൾ അതെ, അനുസരിച്ച് പറഞ്ഞു പോയാൽ അക്രമികൾ മതി. 6 കൂട്ടരാണ്. ഇതൊന്ന് എഴുതിയെടുത്തോളൂ. ഇത് എഴുതിയെടുത്തോളൂ. വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികൾ 6 പേര്. അവരൊന്ന് എഴുതിയെടുത്തോളൂ. 1 വിഷം കൊടുക്കുന്നവർ, 2 വീട് തീ വയ്ക്കുന്നവർ, 1 വിഷം കൊടുക്കുന്നവർ, 2 വീട് തീ വയ്ക്കുന്നവർ, 3 മാരക ആയുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവർ, മാരക ആയുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവർ, സ്വത്ത് കൊള്ളയടിക്കുന്നവർ, ഭൂമി കയ്യേറുന്നവർ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവർ. ഇങ്ങനെ 6 അക്രമികളെ നമ്മൾക്ക് എപ്പോ വേണമെങ്കിലും വധിക്കാം എന്നാണ് പറയുന്നത്. വിഷം കൊടുത്തു. ഇത് പാണ്ഡവർക്ക് കൗരവരെ വിഷം കൊടുക്കേണ്ടായി. പിന്നെ വീട് തീ വെച്ചു. അവരുടെ അരക്കെല്ലാം തീ വെച്ചു. പിന്നെ മാരക ആയുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ ആഗ്രഹിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവർ, ഭൂമി കയ്യേറുന്നവർ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവർ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവർ. അത്തരം അക്രമികളെ ഉടനെ വധിക്കണം എന്നാണ് പറയുന്നത്. അടുത്തത് കുടുംബ പാരമ്പര്യം. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര. അപ്പൊ അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാല് സ്ത്രീകൾ ദുഷിച്ചു പോകും. വൃഷ്ണി കുലത്തിൽ പിറന്നവന് സ്ത്രീത്വം ദുഷിച്ചാല് ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. സ്ത്രീകൾ ദുഷിച്ചു പോയാല് ആർക്കും വേണ്ടാത്ത കുട്ടികള് ജനിക്കും. അതുകൊണ്ട് ഒന്നും തീരുമാനമെടുക്കാത്ത പറ്റാത്ത ഒരവസ്ഥയിലാണ് അർജുനൻ നിൽക്കുന്നത്. ഹരേ കൃഷ്ണ. അങ്ങനെ നമുക്ക് കഷ്ടം. എന്തൊരു മഹാപാപത്തിനാണ്. മഹാപാപം കർത്തും വ്യവസിതാവ്യം യദ്രാജ്യ സുഖലോകേന ഹന്തും സ്വജനമുദ്യതാഹ. എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം കിട്ടണമെന്നും പറഞ്ഞുകൊണ്ട് ബന്ധുക്കളെയൊക്കെ കൊല്ലാൻ വേണ്ടി വന്ന് കഷ്ടമായി പോയി കൃഷ്ണ എന്ന് പറഞ്ഞ് രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലാനില്ല എന്നുള്ളൊരു ഇതിലാണ് അർജുനൻ വന്നത്. ഇനി അടുത്ത് നോക്ക്. യതിമാമ പ്രതീകാരമശസ്ത്രം ശരപാണയഃ ധാർത്തരാഷ്ട്രരണേ ഹന്യു സന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊന്നും ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതിനൊന്നും ഇല്ല കൃഷ്ണ പറഞ്ഞ്, യുദ്ധത്തിന് തന്നെ ഇല്ല എന്നും പറഞ്ഞ്, പ്രതിരോധത്തിന് നിൽക്കാതെ യുദ്ധം ചെയ്യണ്ട എന്ന് പറഞ്ഞ് തേർത്തട്ടില് തളർന്നിരിക്കുന്ന അർജുനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. മുക്താർജുന സംഖ്യേ രഥോപസ്ഥാവുഭാവിശത് വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്ന മാനസ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രഥാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി എന്നാണ് ആര് പറഞ്ഞത്? സഞ്ജയൻ ആരോട് പറയണ? ധൃതരാഷ്ട്രോട് പറയണ എന്താണ്? ഇത്രയും എന്നെ കൊണ്ട് പറ്റില്ല കൃഷ്ണ, ഞാൻ യുദ്ധം ചെയ്യുന്നില്ല, എനിക്ക് രാജ്യം വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പറയണ. അപ്പൊ ഏതൊക്കെയാണ് അർജുനൻ ജയിക്കും എന്നുള്ളതിനുള്ള 6 കാര്യങ്ങൾ ഇതൊന്ന് എഴുതിയെടുത്തോളൂ. ഒന്ന് ധർമ്മക്ഷേത്രമാണ്, അതായത് കുരുക്ഷേത്രം എന്ന് പറയുന്ന ധർമ്മകാര്യങ്ങളൊക്കെ ചെയ്യണ സ്ഥലമാണ്. ഒന്ന് ധർമ്മക്ഷേത്രം. 2 അർജുനൻ ഇരിക്കുന്നത് ദിവ്യമായ രഥം, സൂര്യഭഗവാൻ കൊടുത്ത രഥത്തിലാണ്. ആ രഥത്തില് എന്തുണ്ട്?
അതില് യുദ്ധം ചെയ്താല് തോൽക്കില്ല. പിന്നെ അതിലൊരു കൊടിയടയാളുണ്ട്. ആരാണ് അതിന്റെ കൊടിയടയാളത്തില് ഉള്ളത്? ഹനുമാനാണ്. ഹനുമാൻ കൊടി അടയാളം. അതാണ് കപിധ്വജ. കപിധ്വജ ഹനുമാന്റെ കൊടി അടയാളം. ഹനുമാൻ ആരുടെ ഭക്തനാണ്? ഹനുമാന്റെ ആരുടെ ഭക്തനാണ്? ശ്രീരാമന്റെ. ശ്രീകൃഷ്ണ കേൾക്കണില്ലേ? കേൾക്കുന്നുണ്ട് ഹനുമാൻ ഞങ്ങൾ ശ്രീരാമ പറയുന്നുണ്ട് ഭക്തനാണ്. പറയുന്നു അല്ലെ? മാതാജി ശ്രീരാമ കേൾക്കുന്നില്ല. ഭക്തനായതുകൊണ്ട് ഹനുമാൻ എന്താണ്? ഹനുമാനുള്ളിടത്ത് ശ്രീരാമ ഭഗവാന്റെ ഇതുണ്ടാവും. വിജയമുണ്ട്. ഇനി ശംഖ്. ഇപ്പൊന്നും ഹരേ കേൾക്കുന്നില്ല. കൃഷ്ണ, ഹരേ കൃഷ്ണ. ഞാൻ ഇന്നത്തോടെ എന്റെ തൊണ്ടവേദന ശരിയാവും കേട്ടോ. ശംഖനാദം. ഇന്ന് അസുഖം പോവും മാതാജി. ശംഖനാദം. ശംഖനാദം എന്ന് വെച്ചാല് ഭഗവാന്റെ ആ പാഞ്ചജന്യം മുഴക്കിയപ്പോൾ തന്നെ ഇവർക്കൊരു വിജയത്തിന്റെ, ഹരേ കൃഷ്ണ, ശംഖനാദം. ആ ഭഗവാന്റെ ശംഖിന്റെ നാദം തന്നെ ഇവർക്ക് വിജയത്തിന്റെ സൂചനയാണ്. പിന്നെ ത്വക്ത ജീവിത. ത്വക്ത ജീവിത എന്ന് വെച്ചാല് എന്ത് പറയണ? കൃഷ്ണ നമ്മുടെ ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് വേണ്ടി ജീവിതം അവസാനിപ്പിക്കാൻ വന്നു നിൽക്കുന്ന ആളുകള് എന്ന് പറഞ്ഞാല് അവര് എല്ലാവരും മരിച്ചു പോകുന്ന അതിൽ നിന്ന് തന്നെ ഉറപ്പാണ്. അപ്പൊ ആ ത്യുക്ത ജീവിതം അത്. പിന്നെ ഇത് നടക്കുന്നത് മോക്ഷത ഏകാദശി ദിവസമാണ്. എല്ലാവരും കൂടെ വർത്താനം പറയാതെ കേൾക്കുന്നില്ല. മ്യൂട്ട് ചെയ്യാം. ഹരേ മാതാജി കൃഷ്ണ. മ്യൂട്ട് ചെയ്യുമ്പോ അവര് അൺമ്യൂട്ട് ചെയ്യും. എന്തോ മോക്ഷത ഏകാദശി ദിവസം. ഹരേ കൃഷ്ണ. മാതാജി കേൾക്കുന്ന. മാതാജി മ്യൂട്ട് ചെയ്യും എല്ലാരെ. ഞാൻ മ്യൂട്ട് ചെയ്യുമ്പോ അവർ അൺമ്യൂട്ട് ചെയ്യും. ഫുള്ള് മ്യൂട്ട് അടിക്കും എല്ലാരും. മ്യൂട്ട് ചെയ്ത് വെക്കാട്ടോ. ഹരേ കൃഷ്ണ. പിന്നെ മോക്ഷത ഏകാദശി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. മോക്ഷത ഏകാദശി. മോക്ഷത ഏകാദശിയുടെ ദിവസമാണ് യുദ്ധം നടക്കുന്നത്. പിന്നെ ഭാഗ്യലക്ഷ്മി. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ട്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ ഭഗവാനുള്ളിടത്തൊക്കെ ലക്ഷ്മി ദേവി ഉണ്ടാവും. ഇത്രയും കാര്യങ്ങളാണ് പാണ്ഡവര് ജയിക്കാനുള്ള സൂചനകള്. 1 ധർമ്മക്ഷേത്രം, 2 ദിവ്യമായ രഥം, 3 കപിധ്വജൻ അതായത് ഹനുമാന്റെ കൊടിയടയാളം, 4 ശംഖനാദം, 5 ഗാണ്ഡീവം, 6 ത്വജീവിത, 7 മോക്ഷത ഏകാദശി, പിന്നെ ഭാഗ്യലക്ഷ്മിയും ഋഷികേശനും. ഋഷികേശൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവൻ. ഹരേ കൃഷ്ണ. ഇതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പറയാനുള്ളത്. ഇനി നമ്മൾക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. മാതാജി എല്ലാരും മ്യൂട്ട് ചെയ്ത് ഒന്നും കേൾക്കാൻ വയ്യ മാതാജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്യാട്ടോ. ഇനി ക്വസ്റ്റ്യൻ മ്യൂട്ട് ചെയ്യാട്ടോ. എല്ലാരും മ്യൂട്ട് ചെയ്ത് ഇപ്പൊ പഴയ ക്ലാസ്സിലുള്ള ചെയ്ത്. ഓക്കെ എല്ലാരും മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. വിഷ്ണു, ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യാം. പിന്നെ ആരാണോ? ബിന്ദു, സുനിൽ മ്യൂട്ട് ചെയ്തേക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളുടെ ആ ക്വസ്റ്റ്യൻസ് ഒന്ന് പറഞ്ഞ് അതൊന്ന് നോക്കിക്കഴിഞ്ഞതിന് ശേഷം ഇനി സംശയമുള്ളതൊക്കെ പറയാം. ഹരേ കൃഷ്ണ. ഏതൊക്കെയായിരുന്നു ക്വസ്റ്റ്യൻസ്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഏതായിരുന്നു? എന്തുകൊണ്ട് ഭഗവത്ഗീത യഥാരൂപം? എന്തുകൊണ്ടാണ് യഥാരൂപം എന്ന് പറയാൻ കാരണം? അതാണോ ക്വസ്റ്റ്യൻ ആദ്യം? ഭഗവത്ഗീത ഭഗവാന്റെ വാണി. ധൃതരാഷ്ട്ര മന്ത്രി ആദ്യത്തെ ക്വസ്റ്റ്യൻ. അതെ, ധൃതരാഷ്ട്രയുടെ മന്ത്രിയുടെ പേരെന്താണ്? സഞ്ജയൻ. സഞ്ജയൻ. ഹരേ കൃഷ്ണ. സഞ്ജയൻ. രണ്ടാമത്തെ ചോദ്യം, ഭഗവാന്റെ ശംഖിന്റെ പേരെന്താണ്? പാഞ്ചജന്യ. ഹരേ കൃഷ്ണ. മൂന്നാമത്തെ, അർജുനന്റെ വില്ലിന്റെ പേരെന്താണ്? ഗാണ്ഡീവം. ഹരേ കൃഷ്ണ. അപ്പൊ അർജുനന്റെ ശംഖിന്റെ പേരെന്തായിരുന്നു? ദേവദത്തം. ഹരേ കൃഷ്ണ. ഇനി യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ 5 കാരണങ്ങൾ എന്തായിരുന്നു?
മൃദുല ഹൃദയത്വം, ഭൗതിക ആ. സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ. ഇതൊക്കെയായിരുന്നു അർജുനൻ യുദ്ധം ചെയ്യാൻ. അതായത് ആകെ തളർന്നു പോയി അല്ലേ. അപ്പൊ അത് കാരണം ഇതൊന്നും യുദ്ധത്തിന് ഒരുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തളർന്നിരുന്നു. ഇനി 6 തരം അക്രമികൾ ആരെല്ലാം? വിഷം കൊടുക്കുന്നവർ, മാരകായുധങ്ങളുമായി ഉപദ്രവിക്കുന്നവർ, ഭൂമി കൈയേറുന്നവർ, അന്യന്റെ ഭാര്യയെ ആക്രമിക്കുന്നവർ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവർ. ഇതെല്ലാം നമ്മുടെ കൗരവര് പാണ്ഡവരോട് ചെയ്ത കാര്യങ്ങളാണ് അല്ലെ. ഹരേ കൃഷ്ണ. ഒരു ഡോക്ടർ ഉണ്ടല്ലോ ഇവിടെ, നമ്മുടെ സ്റ്റെതസ്കോപ്പ് ഒക്കെ കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വലിയ സന്തോഷം. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് അർജുനന്റെ ഭഗവത്ഗീതയിൽ ആകെ എത്ര ശ്ലോകങ്ങളുണ്ട്? 700 ശ്ലോകങ്ങള്. ഹരേ കൃഷ്ണ. പിന്നെ എത്ര അധ്യായം ഉണ്ട്? 18 അധ്യായം. 18 അധ്യായം. ഇനി 7 മുതൽ 12 വരെ അധ്യായം. അതിന്റെ പേര് 7 മുതല് ഭക്തിയോഗം, 1 മുതൽ 6 വരെ ഉള്ളത് കർമ്മയോഗം, പിന്നെ 12 തുടങ്ങി 13 തുടങ്ങി 18 വരെ ഉള്ളത് ജ്ഞാനയോഗം. അപ്പൊ എല്ലാതും മനസ്സിലായിട്ടുണ്ട്. ഇനി ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെ? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഹരേ കൃഷ്ണ. ഈശ്വരൻ, ജീവാത്മാവ്, കർമ്മം. ഹരേ കൃഷ്ണ. ഇനി വിജയടയാളം. ഭഗവത്ഗീതയിലാകെ എത്ര അധ്യായങ്ങളുണ്ട്? 18. 18 അധ്യായങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് നമ്മള് ഈ ഒരു അധ്യായത്തിലൂടെ ചർച്ച ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇനി വേണമെങ്കിൽ നമ്മുടെ മഹാത്മ്യം വേണമെങ്കിൽ നമ്മൾക്കൊന്ന് നോക്കാം. സമയം 6 മിനിറ്റ് ഉണ്ട്. മാതാജി ഇതൊന്നുകൂടെ ഒന്ന് പറഞ്ഞില്ല. അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങള്. അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ ഏതാന്ന് വെച്ചാല്, ഒന്ന് ഏതായിരുന്നു? ധർമ്മക്ഷേത്രം. അതായത് യുദ്ധം നടക്കുന്നത് എവിടെയാണ്? ഏറ്റവും നല്ല കുരുക്ഷേത്രമായിട്ടുള്ള ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിലാണ് യുദ്ധം നടക്കുന്നത്. ആ സ്ഥലം ഒരു പുണ്യസ്ഥലമാണ്. അപ്പൊ അതൊരു വിജയത്തിന്റെ സൂചനയാണ്. രണ്ടാമത് എന്തായിരുന്നു? ദിവ്യമായ രഥം. ആ രഥത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആർക്കും അവരെ തോൽപ്പിക്കാൻ സാധില്ല. സാരഥിയായിട്ടുള്ളത് ആരായിരിക്കണത്? ശ്രീകൃഷ്ണൻ തന്നെ സാരഥിയായിട്ട് ഇരിക്കണം അല്ലെ. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളെയും എല്ലാം നിയന്ത്രിക്കാൻ കഴിവുള്ള ഋഷികേശൻ എന്നാണ് കൃഷ്ണന്റെ മറ്റൊരു പേര്. അപ്പൊ അത്രയും ഉള്ള സാരഥി ഇരിക്കുമ്പോ പിന്നെ നമുക്ക് എന്ത് പേടിക്കാനുണ്ട്? അപ്പൊ അത് ജയത്തിന്റെ അടയാളം. മൂന്നാമത്തെ എന്തായിരുന്നു? ഹനുമാൻ കൊടിയടയാളം. ആ രഥത്തിലുള്ള കൊടിയടയാളം ഹനുമാനാണ്. ഹനുമാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ശ്രീരാമസ്വാമിയുടെ സാന്നിധ്യം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ജയിക്കാൻ എളുപ്പമാണ്. പിന്നെ ശംഖനാദം, ഏറ്റവും പരിശുദ്ധമായ പാഞ്ചജന്യം, ഭഗവാന്റെ ശംഖിന്റെ നാദങ്ങളൊക്കെ കേൾക്കുമ്പോ തന്നെ അറിയാം അവിടെ വിജയം ഉറപ്പാണെന്ന്. പിന്നെ അടുത്തത് എന്താ? ഗാണ്ഡീവം. അതായത് അർജുനന്റെ വില്ലിന്റെ പേരാണ് ഗാണ്ഡീവം അല്ലെ. അതൊക്കെ ദേവന്മാരിൽ നിന്ന് തപസ്സൊക്കെ ചെയ്ത് നേടിയെടുത്തതാണ്. അപ്പൊ ഗാണ്ഡീവം കയ്യിലുണ്ടെന്നുണ്ടെങ്കിലും തോൽപ്പിക്കാൻ സാധിക്കില്ല. അടുത്തത് ത്യക്ത ജീവിതം എന്ന് വെച്ചാൽ എന്താ? അതായത് ദുര്യോധനൻ തന്നെ പറയുന്നുണ്ട്, എന്റെ പക്ഷത്ത് എനിക്ക് വേണ്ടി ജീവൻ ത്യജിക്കാൻ നിൽക്കുന്നവരെ നോക്കാൻ. അപ്പൊ എന്താണ്? ദുര്യോധനന് ഉറപ്പുണ്ട് ഇവരെല്ലാരും യുദ്ധത്തിൽ മരിച്ചു പോകുന്നു. അതാണ് ത്യക്ത ജീവിതം. ജീവിതം തന്നെ സമർപ്പിക്കാൻ നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ അതായത് അവരൊക്കെ മരിച്ചു പോകുന്ന ആർക്ക് ഉറപ്പുണ്ട്? ദുര്യോധന ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ അടുത്തത് എന്തായിരുന്നു? മോക്ഷദ ഏകാദശിയുടെ അന്നാണ് യുദ്ധം നടക്കുന്നത്. അതുകൊണ്ട് ആ ദിവസത്തിനും പ്രാധാന്യമുണ്ട്. അടുത്തത് എന്താണ്? ലക്ഷ്മി ദേവിന്റെ അവിടെ എന്തെന്നുണ്ടെങ്കിൽ സകല ഐശ്വര്യം ഉണ്ടാവും. ലക്ഷ്മി ദേവിയുടെ കൂടെ ആരുണ്ടാവും?
ഭഗവാനുണ്ട് ഭഗവാനുണ്ട് ഉണ്ടാവും. അല്ലെ? ലക്ഷ്മി ദേവി ഒരിടത്തും സ്ഥിരമായിട്ട് നിൽക്കില്ല. ഭഗവാൻ എവിടെ ഉണ്ടോ അവിടെ ലക്ഷ്മി അവിടെ ദേവി ലക്ഷ്മി ഉണ്ടാവും. ദേവിയാണ്. അപ്പൊ അതും ഏറ്റവും പ്രാധാന്യമുള്ളത്. ഇനി നമ്മൾക്ക് എന്തെങ്കിലും ഒരു സംശയം തോന്നുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അർജുനന്റെ വിഷാദം പോലും, അതായത് എല്ലാത്തിനും യോഗം ചേർത്തിട്ടുണ്ട് അല്ലെ? എല്ലാ അധ്യായത്തിനും യോഗം. എന്താണ് യോഗം എന്ന് വെച്ചാല് നമ്മുടെ മനസ്സ് ഭഗവാനുമായി ചേർത്ത് വെക്കുന്നതിനാണ് യോഗം എന്ന് പറയുന്നത്. ഇത്തിരി സ്ലൈഡിന്റെ ബുദ്ധിമുട്ട് വന്ന് നാളെ തുടങ്ങി അതുണ്ടാവില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം. ഹരേ കൃഷ്ണ. എല്ലാരോടും സോറി പറയാണ് സ്ലൈഡിന്റെ ഹരേ കൃഷ്ണ. ബുദ്ധിമുട്ട് വന്നതില്. മാതാജി ഒരു മിനിറ്റ്. ഹരേ അതുകൊണ്ടാണ് കൃഷ്ണ. പറഞ്ഞത്. അപ്പൊ മാതാജി ഒരു എല്ലാം മിനിറ്റ്. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. മാതാജി ആ ഫോണിന്റെ പേരിട്ടേക്കുന്നവരൊക്കെ ഒന്ന് പേര് പറഞ്ഞു തരാൻ പേര് പറഞ്ഞ പറയും. കൊള്ളാം. ഇതൊന്ന് പറഞ്ഞു തീർന്നിട്ട് മാതാജി 2 മിനിറ്റ് കൂടെ ഉള്ളൂ നമുക്ക്. കഴിഞ്ഞെന്ന് വിചാരിച്ച്. അപ്പൊ നമ്മൾക്ക് ഇത് കഴിഞ്ഞു കഴിഞ്ഞാല് 21 അപ്പൊ രാംകുമാർ അതുകൊണ്ട് എന്ന അപ്പൊ ഇതിന് ഒരു ഉമാരി എല്ലാം ദേവിയാണ്. അറിയുന്ന ഭഗവാനോട് നമ്മളുടെ കൂടെ ഭഗവാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താ വേണ്ടത്? ഇത് പഠിക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഭഗവാനോട് വിശ്വാസം വേണം. ആരോട് വിശ്വാസം വേണം? ഭഗവാനോട് വിശ്വാസം വേണം. അപ്പൊ ഈ 18 ദിവസം കൊണ്ട് നമുക്ക് ഭഗവാനെ അങ്ങോട്ട് ചേർത്ത് പിടിക്കാം നമ്മുടെ മനസ്സില്. ആ ഒരു വിശ്വാസത്തോടു കൂടി വന്നു കഴിഞ്ഞാല് ഈ 18 ദിവസം കൊണ്ട് നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസം ഉണ്ടാവുന്ന ഞാൻ ഉറപ്പ് തരാണ്. എൻ്റെ തൊണ്ടവേദനയൊക്കെ എവിടെ പോയെന്നും കൂടി എനിക്ക് അറിയുന്നില്ല. നിങ്ങളെ ഇന്ന് കൂടെ ക്ലാസ് സുഖമാവും എടുത്തിട്ട് മാതാജിക്ക്. ഹരേ കൃഷ്ണ. ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങളുടെയായിട്ട് കൂട്ടായ്മ. അപ്പൊ എന്തായാലും ഈ ഇത്രയും പേര് 59 പേര് ഇന്ന് ഇപ്പൊ കയറിയിട്ടുണ്ട്. അവര് നാളെ എന്തായാലും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. നമ്മൾക്കൊരു ചേഞ്ച് വരികയാണ് ചെയ്യുക. ഇത് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയാണ്. നിങ്ങൾക്ക് എന്തായാലും ഭഗവത്ഗീതയാണ് ഏറ്റവും ഇതായിട്ട് പഠിക്കേണ്ട ഒരു കാര്യം. അപ്പൊ ഇന്ന് എന്തെങ്കിലും ആദ്യത്തെ അധ്യായത്തിൽ എന്തെങ്കിലും മനസ്സിലാവാനുണ്ടെങ്കിൽ എന്തായാലും ഞാൻ നാളെ ബാക്കി പറഞ്ഞു തരും. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. എനിക്കറിയാവുന്നതാണ് ഞാൻ പറയും. അല്ലെങ്കിൽ നമ്മുടെ ഗുരുക്കന്മാരോട് ചോദിച്ചിട്ട് നിങ്ങളുടെ സംശയമൊക്കെ തീർക്കാം. കുറച്ചും കൂടിയൊക്കെ വിശദീകരിച്ച് പറയാനുണ്ട്. പക്ഷെ 1ാമത്തെ അധ്യായം ഇന്നത്തെ ദിവസം ആയതുകൊണ്ട് കുറച്ചും കൂടി സമയം നമുക്ക് കുറവായതുകൊണ്ടാണ് ഇത്ര ഓടിപ്പോയത്. സ്പീഡ് കൂടുകയാണെങ്കിൽ പറയണം, അപ്പൊ തന്നെ പറയണം. എല്ലാം മനസ്സിലാക്കി നമുക്ക് ക്ലാസ്സിൽ പോകണം. അപ്പോൾ ഈ 18 ദിവസം നമുക്ക് ഏറ്റവും മറക്കാൻ പറ്റാത്തിരിക്കണം. ലെവൽ 1 കഴിഞ്ഞ് ലെവൽ 2ഉം 3യിലും ഒക്കെ നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പാണ്. ഹരേ കൃഷ്ണ. പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദി.